ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാന്താരി മുളക് കൊണ്ട് ഒരു അച്ചാറുമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിനൂടെ എരിവ് കുറഞ്ഞ വെള്ള കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 2 കുടം വെളുത്തുള്ളി അത് അരിഞ്ഞു വച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് കറിവേപ്പില എടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഞാനിത് ചെയ്യുന്നത്. നല്ലെണ്ണ വേണമെങ്കിൽ നല്ലെണ്ണയുടെ സ്വാദ് ഇഷ്ടമുള്ളവർക്ക് നല്ലെണ്ണ ഉപയോഗിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണയാണ് ഇഷ്ടമാണെങ്കിൽ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലോ ഏത് ഓയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ ഉപയോഗിക്കാം. വെളിച്ചെണ്ണ അവിടെ ഇരുന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണയൊക്കെ നന്നായി ചൂടായപ്പോൾ കടുക് ഇട്ട് കൊടുക്കുക. 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ തന്നെ 2 തണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ടങ്ങ് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി അരിഞ്ഞത് അത് ഇട്ട് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്ത് നല്ല ഒരു മണം വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി എടുത്തു വച്ചിരിക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കുക. അതിനി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഇത് പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്, അതുകൊണ്ട് സൂക്ഷിച്ച് നിൽക്കണം. മുളക് നമ്മൾ കീറാതെ ഇങ്ങനെ മുഴുവനെ ഇടുമ്പോൾ മുളക് പൊട്ടിത്തെറിക്കും. അത് കണക്കാക്കി സൂക്ഷിക്കണം. ഇത് വെള്ളക്കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. വെള്ളക്കാന്താരിക്ക് എരിവ് കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ വെള്ളക്കാന്താരി എടുത്തത്. നമ്മുടെ നാടൻ കാന്താരിയാണെങ്കിൽ നല്ല എരിവാണ്. അതാ ഇങ്ങനത്തെ 1-2 എണ്ണം ഇതിലുണ്ട്. ഇതുപോലുള്ള ചെറിയ കാന്താരിക്കാണ് എരിവ് കൂടുതൽ. നമുക്ക് ഏത് മുളക് വെച്ച് വേണമെങ്കിലും അച്ചാറുണ്ടാക്കാം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കാരിമുളക് അതൊക്കെ വെച്ച് അച്ചാറുണ്ടാക്കാം. ഞാനിവിടെ കാന്താരിയാണ് എടുത്തിരിക്കുന്നത്. ഈ കൊളസ്ട്രോൾ കുറയാനും പ്രഷർ കുറയാനും ഒക്കെ നല്ലതാണ്. കാന്താരി എല്ലാം നല്ലപോലെ മൂത്തും പൊട്ടി വരുമ്പോൾ ഇതുപോലെ ഒരു അടപ്പ് കൊണ്ടങ്ങ് അടച്ചു കൊടുക്കണം. അപ്പോൾ നമ്മുടെ ദേഹത്തൊന്നും തെറിക്കില്ല. ഇപ്പം പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് മാറ്റി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ പൊട്ടിത്തെറിയെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അടപ്പ് കൊണ്ട് അടച്ചു വെച്ചിരുന്നത് കൊണ്ട് തെറിച്ച് പോയില്ല. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി തീ കുറച്ച ശേഷം പൊടികൾ ഇട്ട് കൊടുക്കുക. കാന്താരിക്ക് എരിവുള്ളത് കൊണ്ട് തന്നെ കുറച്ച് മാത്രം ഒരു കളറിന് വേണ്ടി കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 1/2 ടീസ്പൂൺ കായപ്പൊടി. കുറച്ചല്ലേ ഉള്ളൂ, ഒരു 50 ഗ്രാം മുളകേ ഉള്ളൂ. പൊടികളൊക്കെ മൂത്ത് കഴിഞ്ഞ ശേഷം കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൽ കിടന്ന് ഇനി ഒന്ന് വേകണം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. അച്ചാറായതുകൊണ്ട് തന്നെ കുറച്ച് ഉപ്പ് എന്തി നിൽക്കണം. ഇപ്പോൾ കാന്താരിയൊക്കെ വെന്തിട്ടുണ്ട്. ഇതിനി ഉപ്പ് പിടിക്കാൻ വേണ്ടി അടച്ച് വെച്ച് ചെറുതീയിൽ വെച്ചേക്കാം. അപ്പോൾ ഉപ്പെല്ലാം പിടിക്കും. അപ്പം മുളകെല്ലാം വെന്ത് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക്
ഒരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം, ഒരു പുളി കിട്ടാൻ വേണ്ടി. വിനാഗിരി ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അത് തണുക്കുമ്പോൾ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. ഇത് ഒരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂട് മാറുമ്പോൾ ഒരു കുപ്പിയിലേക്ക് ഇട്ട് വയ്ക്കാം. എല്ലാവരും തയ്യാറാക്കി നോക്കണം. കാന്താരി അച്ചാർ ഒരുപാട് ഔഷധ ഗുണങ്ങളൊക്കെ ഉള്ളതാണ്.